ആൽക്കെമിസ്റ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പനെയിൽ കണ്ടു വന്നവർക്ക് ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾ കരുതും ഞാനെന്തോ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള ഒരു വിദ്യയുമായി വന്നിരിക്കുകയാണെന്ന്. അങ്ങനെ കരുതേണ്ട, പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള വിദ്യ ഒന്നുമില്ല. നമ്മൾ നല്ലവണ്ണം സമയം മെനക്കെട്ട് വർക്ക് ചെയ്താൽ പണം സമ്പാദിക്കാവുന്ന ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. shug.com എന്ന വെബ്സൈറ്റിൽ നിന്ന് എങ്ങനെ നമുക്ക് പണം സമ്പാദിക്കാം. അപ്പോൾ ആദ്യം ഞാൻ എന്താണ് ഈ വെബ്സൈറ്റ് അല്ലെങ്കിൽ ഈ എന്ത് ടൈപ്പ് കമ്പനിയാണ് shug.com എന്ന് പറയാം. ഇതൊരു എഡ്യൂക്കേഷണൽ വെബ്സൈറ്റാണ്. ഇതിൽ നിങ്ങൾക്ക് രണ്ട് രീതികളിലൂടെ നിങ്ങൾക്കതിൽ എംപ്ലോയീസ് ആവാം അല്ലെങ്കിൽ നിങ്ങൾക്കതിൽ ജോലി ചെയ്യാം. ഒന്ന് shug ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യാം, മറ്റൊന്ന് shug എക്സ്പേർട്ട് ആയിട്ട് വർക്ക് ചെയ്യാം. shug ട്യൂട്ടറാവുക എന്ന് വെച്ചാൽ ഓൺലൈൻ ട്യൂട്ടറിംഗ് ആണ്. നിങ്ങൾ shug ട്യൂട്ടറായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവരൊരു ഇൻ്റർവ്യൂ നടത്തും. ആ ഇൻ്റർവ്യൂവിൽ നിങ്ങൾ ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ അവർ നിങ്ങളെ അവരുടെ ട്യൂട്ടറായിട്ട്, നിങ്ങൾ ഏത് സബ്ജക്റ്റിനാണോ ട്യൂട്ടറായിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളത് ആ സബ്ജക്റ്റിന് നിങ്ങൾക്ക് ട്യൂട്ടറായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നീട് നിങ്ങൾ എത്ര ട്യൂട്ടറിംഗ് സെഷൻ എടുക്കുന്നു, ഒരു ദിവസം എത്ര സമയം വർക്ക് ചെയ്യുന്നു എന്നതിനനുസരിച്ച് നിങ്ങൾക്ക് മോശമില്ലാത്ത ഒരു എമൗണ്ട് സമ്പാദിക്കാവുന്നതാണ്. നിങ്ങൾ സാധാരണഗതിയിൽ പുറത്തു പോയി ഇതേ ജോലി ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന അത്രയും പണം അല്ലെങ്കിൽ അതിലും കൂടുതൽ പണം നിങ്ങൾക്ക് shug.com ൽ നിന്നും ട്യൂട്ടറായിട്ട് സമ്പാദിക്കാം. ഞാനിവിടെ പ്രധാനമായും ഇന്ന് പറയാൻ പോകുന്നത് ഇതിനെക്കുറിച്ചല്ല, shug.com ൽ ട്യൂട്ടറാവുന്നതിനെക്കുറിച്ചല്ല, മറ്റൊന്ന് അതിലുള്ള മറ്റൊരു ഓപ്പർച്യൂണിറ്റിയാണ് shug എക്സ്പേർട്ട്. എന്താണ് shug എക്സ്പേർട്ട് എന്ന് വെച്ചാൽ അസൈൻമെൻറ്റ് ഹെൽപ്പാണ് മെയിനായിട്ട്. അതായത് പ്രോബ്ലം സോൾവിങ്, ചോദ്യങ്ങളുടെ ഉത്തരം പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ shug അഡ്വാൻസ്ഡ് ഫിസിക്സ് എന്ന സബ്ജക്റ്റിൽ ഒരു shug എക്സ്പേർട്ട് ആയിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. ഞാനത് പൂർണ്ണമായിട്ടും ഒരു ഫുൾ ടൈം ജോബായിട്ട് ഇത് എടുക്കാറില്ല. പലപ്പോഴും സമയം കിട്ടുമ്പോൾ, ഒഴിവ് സമയങ്ങളിൽ ഒഴിവിനനുസരിച്ച് ഇടയ്ക്കൊക്കെ അവസരം കിട്ടുമ്പോൾ ഞാനതിൽ കയറിയിട്ട് ഫിസിക്സ് പ്രോബ്ലംസ് സോൾവ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് പ്രധാനമായും അമേരിക്കൻ വിദ്യാർത്ഥികൾ, അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു വെബ്സൈറ്റാണ്. ഈ സ്റ്റുഡൻസ് ഇപ്പോൾ നമ്മൾ കോളേജിലും സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് നമുക്കറിയാം, അവർക്ക് സ്കൂളിൽ നിന്നും അസൈൻമെൻറ്റ് കൊടുക്കും, കോളേജിൽ നിന്നും അതുപോലെ അസൈൻമെൻറ്റ് കൊടുക്കും. ഇപ്പോൾ ഫിസിക്സ് പഠിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഫിസിക്സ് പ്രോബ്ലംസ് ആയിരിക്കും അസൈൻമെൻറ്റായിട്ട് കൊടുക്കുക. അപ്പോൾ സ്റ്റുഡൻസ് ഈ ഫിസിക്സ് പ്രോബ്ലംസ്, അവർക്ക് ഉത്തരം അറിയാത്ത പ്രോബ്ലംസ് ഈ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യും. വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു shug എക്സ്പേർട്ട് ആണെങ്കിൽ നമുക്ക് ആ വെബ്സൈറ്റിൽ പോയിട്ട് നമുക്ക് അറിയുന്ന പ്രോബ്ലംസ് നമുക്ക് സോൾവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു shug എക്സ്പേർട്ട് ആവണമെങ്കിൽ എല്ലാവർക്കും എക്സ്പേർട്ട് ആവാൻ പറ്റില്ല. നമ്മൾ shug എക്സ്പേർട്ട് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു ലിങ്ക് ഉണ്ടാവും. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. shug എക്സ്പേർട്ട് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ആ വെബ്സൈറ്റിൽ പോയാൽ അവിടെ ഇപ്പോൾ ഏതൊക്കെ സബ്ജക്റ്റിൻ്റെ എക്സ്പേർട്ടുകൾക്കാണ് കോൾ ഫോർ ഉള്ളത്, അവർക്ക് ആവശ്യമുള്ളത്, അതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് അവിടെ നടക്കുന്നുണ്ടാകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ആ ലിങ്കിൽ പോയിട്ട് ഒരു shug എക്സ്പേർട്ട് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ലിങ്കിൽ പോയിട്ട് അവിടെ സൈനപ്പ് ചെയ്യുക, നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ട് സൈനപ്പ് ചെയ്യുക. വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും എന്താണ് ചെയ്യേണ്ടതെന്ന്. അവിടെ സൈനപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഒരു എക്സാം അറ്റൻഡ് ചെയ്യേണ്ടി വരും. ഈ എക്സാമിൽ 10 ചോദ്യങ്ങളുണ്ടാവുക. ഇത് ഫിസിക്സ് മാത്രമല്ല, എല്ലാ സബ്ജക്റ്റുകളും ഉണ്ട്. അതായത് നിങ്ങളിപ്പോൾ പല സബ്ജക്റ്റുകളും ഉണ്ട്. അക്കൗണ്ടൻസി ഉണ്ട്, ബിസിനസ് സ്റ്റഡീസ് ഉണ്ട്, മാനേജ്മെൻ്റ് ഉണ്ട്, ഓപ്പറേഷൻസ് ആൻഡ് മാനേജ്മെൻറ്റ് ഉണ്ട്, അതുപോലെ എക്കണോമിക്സ് ഉണ്ട്, സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്, ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, മാത്സ് ഉണ്ട്, ബയോളജി ഉണ്ട്. ഇങ്ങനെ ഒരു കുറേയധികം സ്ട്രീംസിൽ ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് പഠിച്ച ആളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും ഒരു ഡിഗ്രി ഉള്ള ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപയോഗപ്പെടുത്താം. ഡിഗ്രി വേണമെന്ന് നിർബന്ധമില്ല, പക്ഷേ തീർച്ചയായിട്ടും ഇതിൻ്റെ രജിസ്ട്രേഷൻ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷമാണ് നിങ്ങൾ എക്സാം എടുക്കേണ്ടി വരിക. എക്സാമിൽ 10 ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ഞാൻ ഫിസിക്സിൻ്റെ കാര്യമാണ് എനിക്ക് അറിയാവുന്നത്. ഫിസിക്സ് എക്സാമാണ് ഞാൻ അറ്റൻഡ് ചെയ്ത് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫിസിക്സിലാണെങ്കിൽ 10 ഫിസിക്സ് പ്രോബ്ലംസ് ആണ് ഉണ്ടാവുക. ഫിസിക്സിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, അഡ്വാൻസ്ഡ് ഫിസിക്സും ബേസിക് ഫിസിക്സും ഉണ്ട്. ഇതിൽ അഡ്വാൻസ്ഡ് ഫിസിക്സ് ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. 10 ചോദ്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് 30 മിനിറ്റ് സമയമായിരിക്കും ഉണ്ടാവുക. ഫിസിക്സിൻ്റെ കേസിൽ 30 മിനിറ്റ് സമയമാണ് ഉണ്ടായിരുന്നത്. 10 എണ്ണത്തിൽ 8 ശരിയുത്തരങ്ങൾ ആക്കുകയാണെങ്കിൽ നമ്മൾ ക്വാളിഫൈഡ് ആയി, എക്സാം ക്വാളിഫൈഡ് ആയി. പിന്നീട് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസിൻ്റെ വെരിഫിക്കേഷനും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു shug എക്സ്പേർട്ട് ആയിട്ട് അവർ നമ്മളെ ഹയർ ചെയ്യും. ഇത് എപ്പോഴും എല്ലാ സബ്ജക്റ്റിനും പോയിട്ട് നമുക്കിങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. അവർക്ക് ഏതൊക്കെ സമയത്താണോ, ഏതൊക്കെ സബ്ജക്റ്റിലേക്കാണോ ആവശ്യമുള്ളത്, ആളുകൾ ആവശ്യമുള്ളത്, ആ സമയത്ത് മാത്രമേ ആ സബ്ജക്റ്റിൻ്റെ ലിങ്ക് ഓൺ ആയിരിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ആ ലിങ്കിൽ പോയി നോക്കുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത shug എക്സ്പേർട്ട് രജിസ്ട്രേഷനിൽ പോയി നോക്കുക. ശേഷം നിങ്ങളുടെ സബ്ജക്റ്റ് ഉണ്ടോ നോക്കുക. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ആ എക്സാം എടുത്ത് shug എക്സ്പേർട്ടായിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
ഇനി അങ്ങനെ ഒരു ഷെക്ക് എക്സ്പേർട്ടായി രജിസ്റ്റർ ചെയ്താൽ എന്താണ് ഗുണം, എത്ര രൂപയാണ് നമുക്ക് കിട്ടുക എന്നൊക്കെ നോക്കാം. നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം സബ്ജക്റ്റിനനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. ഉദാഹരണത്തിന് കമ്പ്യൂട്ടർ സയൻസ് ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഒരു പ്രോബ്ലം സോൾവ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുക 200 മുതൽ 250 രൂപ വരെയാണ്. അഡ്വാൻസ്ഡ് ഫിസിക്സ് ആണെങ്കിൽ, ഫിസിക്സിൽ അഡ്വാൻസ്ഡ് ഫിസിക്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രോബ്ലത്തിന് 150 രൂപ കിട്ടും. ബേസിക് ഫിസിക്സ് ആണെങ്കിൽ ഒരു പ്രോബ്ലത്തിന് കിട്ടുക 75 രൂപയാണ്. അതുപോലെ കെമിസ്ട്രിയിലും 75 രൂപ, 80 രൂപ. മാത്സിലും ഇതുപോലെ അഡ്വാൻസ്ഡ് മാത്സ്, ബേസിക് മാത്സ് എല്ലാം ഉണ്ട്. ബേസിക് മാത്സിലാണെങ്കിൽ 75 രൂപയും അഡ്വാൻസ്ഡ് മാത്സ് ആണെങ്കിൽ 150 രൂപയും ഒക്കെയാണ് ലഭിക്കുക. അപ്പോൾ അങ്ങനെ ഓരോ സബ്ജക്റ്റ് സ്ട്രീമിനും അതിൻ്റെ ഡിഫിക്കൽട്ടി ലെവലിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലത്തിലും മാറ്റം ഉണ്ടാകും. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ എക്സ്പെർട്ട് ആയിക്കഴിഞ്ഞാൽ നമുക്കിതിൽ ലോഗിൻ ചെയ്യാം, ഇഷ്ടമുള്ള സമയത്ത് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ 10 മിനിറ്റ് സമയമുണ്ടാകും. ആ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് 10 മിനിറ്റിനുള്ളിൽ നമ്മൾ ആൻസർ കൊടുക്കുകയാണെങ്കിൽ പിന്നീട് അതിൻ്റെ ആൻസർ ചെയ്യണോ വേണ്ടയോ തീരുമാനിക്കാനാണ് 10 മിനിറ്റ്. തീരുമാനിച്ച് കഴിഞ്ഞാൽ 2 മണിക്കൂറിനുള്ളിൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ അപ്ലോഡ് ചെയ്താൽ മതി. അപ്പോൾ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് അറിയാമെങ്കിൽ വളരെ കൃത്യമായിട്ട് ആ സൊല്യൂഷൻ ഒരു വളരെ വൃത്തിയായിട്ട് ഒരു A4 ഷീറ്റിൽ എഴുതിയിട്ട്, വെള്ള പേപ്പറിൽ എഴുതിയിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അതല്ലെങ്കിൽ അവിടെ ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഇൻ്റർഫേസ് ഉണ്ടാവും. ടൈപ്പ് ചെയ്യാൻ കൺവീനിയൻ്റ് ആണെങ്കിൽ നമുക്ക് ആ ഇൻ്റർഫേസിൽ ടൈപ്പ് ചെയ്തിട്ടും അതിൻ്റെ ആൻസർ അപ്ലോഡ് ചെയ്യാം. ഇനി നമുക്ക് ഒരു ക്വസ്റ്റ്യൻ വരുന്നു, ആ ക്വസ്റ്റ്യൻ ആൻസർ അറിയില്ല, ഇത് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ നമുക്ക് സ്കിപ്പ് കൊടുക്കാം. എത്ര ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി നമ്മൾ ആദ്യം ആൻസർ അറിയും എന്ന് കരുതി ചെയ്യാൻ തീരുമാനിച്ചു, ചെയ്ത് തുടങ്ങിയപ്പോൾ നമുക്ക് തോന്നി ഇതിൻ്റെ ഉത്തരം ചെയ്തു വരുന്നത് ശരിയല്ല, ഉത്തരം കിട്ടുന്നില്ല, അങ്ങനെയാണെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് സ്കിപ്പ് കൊടുക്കാം. എത്ര ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും നമുക്ക് സ്കിപ്പ് ചെയ്യാം, അൺലിമിറ്റഡ് സ്കിപ്പിംഗ് ആണ്, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു കാര്യം നിർബന്ധമാണ്, നമ്മൾ കൊടുക്കുന്ന ഉത്തരം കൃത്യമായിരിക്കണം. നമ്മൾ ഒരു കാരണവശാലും തെറ്റുത്തരങ്ങൾ അപ്ലോഡ് ചെയ്യാൻ പാടില്ല. കാരണം ഒന്ന്, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഉത്തരങ്ങൾ അവർ സ്ക്രൂട്ടിനൈസ് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, നമ്മുടെ കസ്റ്റമർ, നമ്മുടെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഉത്തരമാണല്ലോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ആ സ്റ്റുഡൻ്റ് ആ ഉത്തരം കൃത്യമാണെങ്കിൽ അവർക്ക് ലൈക്ക് ചെയ്യാം, അതുപോലെ അവർക്ക് ഡിസ്ലൈക്കും ചെയ്യാം. നമുക്ക് കൂടുതൽ ഡിസ്ലൈക്കുകൾ വീണ് കഴിഞ്ഞാൽ നമ്മുടെ CF സ്കോർ എന്ന് പറയുന്ന ഒരു സ്കോർ ഉണ്ട്, ആ സ്കോർ കുറഞ്ഞു വരും. CF സ്കോർ ഒരു പരിധിയിലും താഴ്ന്നു കഴിഞ്ഞാൽ അവർ നമ്മുടെ ഷെഗ് എക്സ്പേർട്ട് എന്നുള്ള ആ സ്റ്റാറ്റസ് റിവോക്ക് ചെയ്ത് കളയും. ഒരു കാരണവശാലും തെറ്റുത്തരങ്ങൾ അപ്ലോഡ് ചെയ്യരുത്. നമുക്ക് നല്ല ഉറപ്പുള്ള ഉത്തരം കൃത്യമായിട്ട് അറിയാമെന്ന് ഉറപ്പുള്ള ചോദ്യങ്ങൾ മാത്രമേ അറ്റൻഡ് ചെയ്യാൻ പാടുള്ളൂ. ഇനി ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, ഞാൻ നേരത്തെ പറഞ്ഞ അമേരിക്കൻ സ്റ്റുഡൻസ് ആണ് ഇവരുടെ പ്രധാന ക്ലയൻസ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ചോദ്യങ്ങൾ വെബ്സൈറ്റിൽ വരിക, ഇപ്പോൾ ഫ്രഷ് ക്വസ്റ്റ്യൻസ് വെബ്സൈറ്റിൽ വരിക അമേരിക്കയിൽ പകൽ സമയമാവുന്ന സമയത്താണ്, അതായത് നമ്മൾ ഇന്ത്യയിൽ ഉറങ്ങുന്ന സമയത്ത്. രാത്രി, ഇവിടുത്തെ രാത്രി 1 മണി മുതൽ രാവിലെ 6 മണി വരെയുള്ള സമയത്താണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസിൻ്റെ ഫ്ലോ ഉണ്ടാവുക, ഫ്രഷ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അപ്പോൾ ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പിക്ക് ചെയ്തിട്ട് ആൻസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ ഉണർന്നിരിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ ഡ്രോബാക്ക്. എന്ന് കരുതി പകൽ സമയങ്ങളിൽ ചോദ്യങ്ങൾ ഉണ്ടാവില്ല എന്നില്ല, പകൽ സമയങ്ങളിലും ചോദ്യങ്ങൾ അവൈലബിൾ ആയിരിക്കും. പക്ഷേ അത് ഡിപ്പെൻസ് ആണ്, കാരണം ഈ സമയത്ത് ഉണർന്നിരിക്കുന്ന എക്സ്പേർട്ടുകൾ തീർച്ചയായിട്ടും ഏറ്റവും എളുപ്പമുള്ള ചോദ്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിരിക്കും. പിന്നെ അവർ ലെഫ്റ്റ് ഓവർ ചെയ്തിട്ടുള്ള, അവർ ബാക്കിയാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും പകൽ സമയങ്ങളിൽ ബാക്കിയുണ്ടാവുക. അപ്പോൾ നമ്മൾക്ക് ഏത് ടഫ് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പാകത്തിനുള്ള ഒരാളാണ് നമ്മളെങ്കിൽ മാത്രമേ പകൽ സമയങ്ങളിൽ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് പലപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. പക്ഷേ എങ്കിൽ കൂടി പകൽ സമയങ്ങളിലും പലപ്പോഴും എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ മുന്നിൽ വരാറുണ്ട്. പിന്നെ എല്ലാ സബ്ജക്റ്റിലും ഒരുപോലെ ക്വസ്റ്റ്യൻസിൻ്റെ ഫ്ലോ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ അഡ്വാൻസ്ഡ് ഫിസിക്സിൽ പൊതുവെ എപ്പോൾ നോക്കിയാലും ചോദ്യങ്ങൾ കാണാം. അതിനുള്ള ഒരു പ്രധാന കാരണം അഡ്വാൻസ്ഡ് ഫിസിക്സ് വളരെ ടഫാണ്, വളരെ ഹൈ ഗ്രേഡ് യൂണിവേഴ്സിറ്റി PG ലെവൽ ഫിസിക്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും അതിനകത്ത് ഉണ്ടാവുക. അപ്പോൾ അതിന് ആൻസർ ചെയ്യാൻ അത്ര എളുപ്പമല്ലാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും ഒരുപാട് ക്വസ്റ്റ്യൻസ് അതിൽ ബാക്കിയുണ്ടാകും. നേരെ മറിച്ച് ബേസിക് ഫിസിക്സിലാണെങ്കിൽ അത്ര തന്നെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല, അത് മിക്കവാറും പലതും പലപ്പോഴും ആൻസർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ സീസണലാണ്, അവിടുത്തെ അമേരിക്കയിലെ എക്സാം സീസൺ വരുമ്പോൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് വെബ്സൈറ്റിൽ വരുന്നതായിട്ട് കാണാം. ഓഫ് സീസൺ ആണ്, വെക്കേഷൻ ആണെങ്കിൽ അധികം ചോദ്യങ്ങൾ ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു രീതി. ഇതൊരു ഫുൾ ടൈം ജോലിയായിട്ട് എടുക്കുന്ന ഒരുപാട് ഷെഗ് എക്സ്പേർട്ടുകളുണ്ട്. അവർ ഏറ്റവും ടോപ്പ് എക്സ്പേർട്ടുകൾ 1 മാസത്തിൽ 1 ലക്ഷം രൂപ വരെ ഏൺ ചെയ്യുന്നുണ്ട് എന്നാണ് ഷെഗിൻ്റെ വെബ്സൈറ്റ് പറയുന്നത്. തീർച്ചയായിട്ടും അതിൽ അഡ്വാൻസ്ഡ് ഫിസിക്സിൻ്റെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഡെയിലി അവരൊരു കോമ്പറ്റീഷൻ പോലെ ഇന്ന് ഏത് എക്സ്പേർട്ടാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നുള്ള ഒരു ലിസ്റ്റൊക്കെ ഇടുമായിരുന്നു.
അപ്പോൾ സീസൺ ടൈമിലൊക്കെ ഡെയിലി 20 questions 30 questions ഒക്കെ ഡെയിലി ചെയ്യുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ നോക്കണം, ഒരു ക്വസ്റ്റിന് 150 രൂപയാണ്. അപ്പോൾ ഡെയിലി 20 ചോദ്യങ്ങൾ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഏകദേശം 3000 രൂപ ഒരു ദിവസം തന്നെ ചോദ്യങ്ങൾ ചെയ്തുകൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ 20 മുതൽ 30 വരെ ഡെയിലി ചോദ്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ടായിരുന്നു. അവർക്കൊക്കെ തീർച്ചയായിട്ടും 100,000 അതിന് മുകളിലും ഒരു മാസം സമ്പാദിക്കാൻ സാധിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അവർ തീർച്ചയായിട്ടും ഇത് ടൈം കൺസ്യൂമിംഗ് ആണ്. ഒരു ഫിസിക്സിലെ ഒരു പ്രോബ്ലം ചെയ്യുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും അതിനെ എടുക്കും തുടക്കത്തിലൊക്കെ. ഒരു പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് പതിയെ പതിയെ ഇത് ഫാസ്റ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു 300 രൂപ 400 രൂപ സമ്പാദിക്കണമെങ്കിൽ ഷെഗിൽ ഒരു 2 മണിക്കൂർ സമയം ചിലവഴിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. തുടക്കക്കാർക്ക് ഏറ്റവും ചുരുങ്ങിയത് ഉണ്ടാകും. പക്ഷെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഡെയിലി 20-30 ചോദ്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഒരു 8 മണിക്കൂറൊക്കെ ഇതിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കും. അവർക്ക് അതിൻ്റെ ബെനിഫിറ്റും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ, ഞാൻ പറഞ്ഞല്ലോ ഫിസിക്സ് മാത്രമല്ല, ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ നിങ്ങൾ ഒരു എക്സ്പേർട്ട് ആണെങ്കിൽ, നിങ്ങൾക്ക് നല്ല പ്രാവീണ്യം ഉണ്ടെങ്കിൽ, ഇതിൽ മറ്റൊന്നുകൂടി ഉണ്ട്, നിങ്ങൾക്ക് ഈ സബ്ജക്റ്റ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. കാരണം നിങ്ങൾ പഠിക്കുന്ന സബ്ജക്റ്റാണ്, നിങ്ങൾക്കത് ചെയ്യാനൊരു കാരണമുണ്ട്, നിങ്ങൾക്ക് പണം കിട്ടും എന്നുള്ള, നിങ്ങൾക്കൊരു റിമ്യൂണറേഷൻ കിട്ടും എന്നുള്ളൊരു കാരണമുണ്ട്. അതിന് വേണ്ടിയിട്ട് ആ ഒരു ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പുസ്തകങ്ങൾ നോക്കും, പഠിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഒരേ സമയം നമുക്ക് സമ്പാദിക്കാനും പറ്റും, അതേസമയം നമുക്ക് നമ്മുടെ സബ്ജക്റ്റിലുള്ള നോളജ് വർദ്ധിപ്പിക്കാനും പറ്റും. ഇങ്ങനെ വളരെ വലിയ ബെനിഫിറ്റുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഷെഗ് എക്സ്പേർട്ട് എന്നുള്ള സംഗതി. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഞാൻ താഴെ കൊടുത്തിട്ടുള്ള ലിങ്കിൽ പോയിട്ട് അത് ചെക്ക് ചെയ്യും.